ഫ്രണ്ട്സ്, ഏബിൾ മീഡിയ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ, ഒരു മിനി വാക്വം ക്ലീനറാണ്. ഒരു മിനി വാക്വം ക്ലീനർ നമുക്ക് എങ്ങനെ വീട്ടിൽ ചെയ്യാമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ഇതിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണം എന്നാണ് എനേബിൾ ചെയ്തേക്കണം. അപ്പം വീഡിയോയിലേക്ക് പോകല്ലേ. നമ്മുടെ മിനി വാക്വം ക്ലീനർ റെഡി ആയിട്ടുണ്ട്. ഒന്ന് വർക്ക് ചെയ്ത് നോക്കിയാലോ. നമ്മുടെ വാക്വം ക്ലീനറൊക്കെ വർക്ക് ചെയ്യാൻ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വാക്വം ക്ലീനറാണ് നമ്മൾ ഉണ്ടാക്കിയത്. സക്സസ് ആയിരുന്നു നമ്മുടെ വർക്ക് എന്നാണെങ്കിലും. അപ്പം നമ്മുടെ വാക്വം ക്ലീനർ എല്ലാവരും ഒന്നുകൂടെ കണ്ടോളൂ കേട്ടോ, നമ്മുടെ വാക്വം ക്ലീനർ. അപ്പം ഇത്രയും ചെറിയൊരു വാക്വം ക്ലീനർ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കണം. അപ്പം ഇനിയും ഇതിലും പുതിയ വീഡിയോയുമായി വരുന്ന പോലെ ഇസ്മി ജയരാ രമേഷ് സൈനിങ് ഔട്ട്.